ഈയിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂവിൽ പ്രശാന്ത് മോഹൻ ചില കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പല ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ഈ സീസണിൻ്റെ പ്രകടനത്തിനെ കുറിച്ചൊക്കെ ആയിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആദ്യ കാര്യം ഇങ്ങനെയായിരുന്നു, തൻ്റെ ഈ സീസണിലെ പ്രകടനത്തിനെ കുറിച്ചിട്ട് പലതരത്തിലുള്ള വിമർശനങ്ങളും താൻ കേട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ അങ്ങനെ വരുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു, പിന്നീടതെല്ലാം മറന്നു. തീർച്ചയായിട്ടും എൻ്റെ 100% ബ്ലാസ്റ്റേഴ്സിന് നൽകാൻ തന്നെയാണ് ഓരോ സീസണിലും ഞാൻ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വർഷത്തേക്ക് ബ്ലാസ്റ്റേഴ്സിൽ തുടരാനും ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് പല ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഹൈദരാബാദിൽ നിന്നും എനിക്ക് ഓഫർ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ബ്ലാസ്റ്റേഴ്സിൽ ചിലതൊക്കെ തെളിയിക്കാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിൽ ഞാൻ തുടരുന്നത്. അതേസമയം ഗാരി കൂപ്പറിനെ കുറിച്ചിട്ടും പ്രശാന്ത് മോഹൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ടീമിലെ ഏറ്റവും മികച്ച താരം തന്നെയാണ് ഗാരി കൂപ്പർ. അദ്ദേഹത്തിനോട് കൂടെ കളിക്കാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ടീമിലുള്ള മറ്റു യുവതാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഹരം തന്നെയായിരുന്നു. തീർച്ചയായും അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിച്ചു. ഇതായിരുന്നു പ്രശാന്ത് മോഹൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട താരം തന്നെയാണ് ഗാരി കൂപ്പർ. എന്നാൽ നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത സീസണിൽ ഗാരി കൂപ്പറിനെ ബ്ലാസ്റ്റേഴ്സിൽ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പല വിദേശ ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ ഉണ്ടെന്നും ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ സാധ്യത ഇല്ല എന്നുമാണ് റിപ്പോർട്ടുകൾ. കുറച്ചാഴ്ചകൾക്ക് മുമ്പേ വന്നിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാരി കൂപ്പറിനെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. എന്നാൽ ഹൂപ്പർ അതിന് വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആരു കാര്യത്തോട് ഹൂപ്പർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു റിപ്പോർട്ടുകൾ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.